നീണ്ട 15 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലെ നടൻ നരയനും ഭാര്യ മഞ്ജുവിനും പിറന്ന രണ്ടാമത്തെ കൺമണിയുടെ പേരിടൽ ചടങ്ങ് നടന്നു. മകനെ കയ്യിലെടുത്ത് പേര് ചൊല്ലുന്ന ചിത്രം നരയൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ടിരുന്നു എന്നുള്ളതാണ്. മൂത്ത മകൾ തന്മയെ പിറന്ന് വർഷങ്ങൾ പിന്നിട്ട ശേഷമാണ് കുടുംബത്തിലെ രണ്ടാമത്തെ ഒരാൾ ജനിച്ചത് തന്നെ. ചേച്ചിയമ്മയായിട്ട് തന്മയെയും കൂടെയുണ്ട്. കുഞ്ഞരുചത്തിയെ കയ്യിലെടുത്തുകൊണ്ട് അച്ഛനും അമ്മയ്ക്കുമൊപ്പം തന്മയ നിൽക്കുന്ന കുടുംബ ചിത്രങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടുണ്ട്. വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള പേരാണ് മകനായിട്ട് നരയൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങിൻ്റെ ചിത്രം, മൊബൈൽ ഫോണിൽ പിടിച്ചിട്ടുള്ള ചിത്രം പോസ്റ്റ് ചെയ്താണ് ഈ ഒരു വാർത്ത, അല്ലെങ്കിൽ ഇനിയൊരു കുഞ്ഞിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് എന്ന് ദമ്പതികൾ ആരാധകരെ ആദ്യമായിട്ട് അറിയിച്ചത് തന്നെ. ഓംകാർ നരേൻ എന്നാണ് കുഞ്ഞുവാവയുടെ പേര് നരൻ നിശ്ചയിച്ചിരിക്കുന്നത്. സുനിൽ എന്നാണ് നരേൻ്റെ യഥാർത്ഥ പേര്. സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാത്രം നരേൻ എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു എന്നും നരേൻ എടുത്തു പറയുന്നു. അച്ചുവിൻ്റെ അമ്മ, ക്ലാസ്മേറ്റ്സ്, അതേപോലെ തന്നെ തുടങ്ങിയിട്ടുള്ള സിനിമകളാണ് നരേനെ പ്രശസ്തനാക്കിയത് തന്നെ. ഈ അടുത്ത കാലത്ത് അദൃശ്യം എന്ന ബഹുഭാഷാ ചിത്രത്തിലെ പ്രധാന നായകന്മാരിലെ ഒരാളായിരുന്നു നരേൻ. തമിഴിലെ കൈദിയിലെ എന്ന താരത്തിൻ്റെ വേഷം, കൈദിയിലെ എന്ന സിനിമയിലെ താരത്തിൻ്റെ വേഷം ഏറെ പ്രശംസ നേടുകയും ചെയ്തിരുന്നു. ഇൻസ്പെക്ടർ ബിജോയ് എന്നായിരുന്നു നരേൻ്റെ ആ കഥാപാത്രത്തിൻ്റെ പേര് തന്നെ. നരേൻ മഞ്ജു ഹരിദാസ് ദമ്പതിമാരുടേത് പ്രണയവിവാഹമായിരുന്നു. അവതാരകയായിരുന്ന മഞ്ജുവിനെ 2007 നരേൻ വിവാഹം ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളെല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ എൻ്റെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ, അതിനകത്തെ ഓൾ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കണം. എങ്കിലാണ് സുഹൃത്തുക്കളെ ഞാനൊരു വീഡിയോ ഇട്ടാൽ അത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.